ഗായ്സ് സെറ്റിലേക്ക് എല്ലാ ഗായ്സിനും എല്ലാ ബഡീസിനും സോൾറെഡി വേറെ മൂഡ് ബാഡ് റോങ് ആണ് ഗായ്സ്. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇന്ന് ഈ മുതൽ പരിചയപ്പെടുത്തി തരാനായിട്ടാണ് ഇതിവിടെ വന്നേക്കണം. അതായത് കോബ്ര എന്നാണ് ഇതിന്റെ പേര്. 400cc ആണ് ഈ മുതൽ. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇത് ഡെസേർട്ടിൽ കൂടി മാത്രം ഓടിക്കുന്ന ഒരു പ്രത്യേക ഒരു വണ്ടിയാണ് ഇത്. ആദ്യം നമുക്ക് ഡെസേർട്ടിലേക്ക് ഇറക്കി കഴിഞ്ഞിട്ട് ഇതിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറയാം. Come on. Excuse me. What's the matter? Headline buddy, വേറെ മൂഡ് ബാഡ് റോങ്. എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതെങ്ങനെയൊക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് സാധനം മരുഭൂമി കൂടി ഓടിക്കണമല്ല, അതെന്താണ് സംഭവം എന്നുള്ളത് ഞാനിപ്പോൾ ഞാൻ കാണിച്ചു തരാം. കമോൺ കം കം കം. ഈ സംഭവം എന്ന് പറയാൻ നാട്ടിൽ സ്കൂട്ടറിന്റെ സിസ്റ്റം തന്നെയാണ്. ബ്രേക്ക് പിടിക്കുക, ആദ്യം താക്കോൽ ഓൺ ആക്കുക, എന്നിട്ട് ബ്രേക്ക് പിടിക്കുക, ആൻഡ് സെൽഫ് ആക്സിലേറ്റർ ഇങ്ങനെ തിരിക്കുന്ന സംഭവമല്ല. ആക്സിലേറ്റർ ഇതാണ് ആക്സിലേറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഗിയറാണ് മെയിൻ. അതായത് റിവേഴ്സ് ഉണ്ട്, ഇറങ്ങി തള്ളാനും പറ്റാത്തതാണ്. പിന്നെ അതുകൂടാതെ ഫ്രണ്ടിലേക്ക് എഫും ആറും എന്നും മാത്രമേ ഉള്ളൂ. ന്യൂട്രൽ റിവേഴ്സ് ഫ്രണ്ട് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു റൈഡ് സാധനമാണ് അല്ലേ ഓടിക്കണ കയ്യൊക്കെ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു റൈഡ് പോവാം. സാധനം വേറെ മൂട് തന്നെ ഉണ്ടോ? വെറുതെ അതെ ചെറിയ ഡ്യൂ ഒന്ന് കയറ്റി നോക്കാം. അങ്ങനെ ഉണ്ടെന്നോ വെറുതെ പുട്ട് പോലെയാണ് കാഴ്ച കയറിക്കോളാം. പുട്ട് പോലെയാണ് ഇതിലെ ഡ്യൂ. ഇതിലെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ഡ്യൂ തന്നെ ഒന്ന് കയറ്റിക്കോളാം. ഇതിലേക്ക് ഇന്നലെ ഒന്നും പറയാനില്ല. മൂട് എന്റെ പൊന്നു വേറെ മൂട് തന്നെ ഉണ്ടോ? ഇത് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം തന്നെയാണ്. അധികം നേരം ഇങ്ങനെ എടുത്തോണ്ട് തന്നെ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ട് തന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മണലിലേക്ക് പോകും. അത് കാരണം എന്തേ വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് റൈഡ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. ഓഫ് കറോ അപ്പോഴത്തേക്കും ഉണ്ടല്ലോ അതേ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതേ തിരിച്ച് ഈ സാധനത്തിനെ തിരിച്ച് കയറ്റാനായിട്ട് ഇത് ഇവിടെ നിൽക്കണേണ്ട. റൈഡ് ചെയ്തിട്ടുണ്ടല്ലോ ടീമെ വെറുതെ കിടിലനാണ്. വേറെ മൂഡ് ബാഡ് റോങ് ആണ്. പടി വന്ന് ദുബായിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ സാധനം ഓടിക്കാതെ പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നഷ്ടമാണ്. ഏതോ ഹാഫ് ആൻ അവറിന് എന്ത് ഒരു റൈറ്റും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യണ്ട. എനിക്കത് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഞാൻ ഫ്രീ ആയിട്ട് എടുത്ത് ഓടിച്ചതാണ്. നമുക്ക് പരിചയമുള്ള ഇക്ക തന്നെയാണ് ഇവിടെ എല്ലാം ചെയ്യണത്. അപ്പോൾ ആ ഒരു ബേസിൽ ഞാൻ ഫ്രീ ആയിട്ട് എടുത്ത് ഓടിച്ചതാണ്. വെറുതെ ഓടിച്ചിട്ടുണ്ടല്ലോ വെറുതെ കയ്യൊക്കെ കിടന്നിട്ട് വിറക്കണം. അമ്മാതിരി സാധനമാണ്. കൈ ഇങ്ങനെ കൊടുക്കാൻ തന്നെ നമുക്ക് തോന്നിപ്പോകും. ഡ്യൂ ഒക്കെ ഉണ്ടല്ലോ വെറുതെ പുട്ട് പോലെയാണ് കയറിപ്പോകണം. അത് എത്ര വെയിലത്താണെങ്കിലും നമുക്ക് ഇതിൻ്റെ ക്രേസ് മൂത്തിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഓടിക്കും. അത് കാരണം ദുബായിൽ വന്നിട്ട് ഈ സാധനം ഓടിക്കാതെ തിരിച്ചാലും പോലെ. അതല്ല ഇനി ദുബായിലേക്ക് വന്ന ആൾക്കാരുണ്ടെങ്കിലും ഈ സംഭവം ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അത്രക്ക് വെറുതെ കിടിലനാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചങ്ങ് പൊട്ടിച്ചങ്ങ് ഇടഞ്ഞേക്ക് ടീമേ. അടുത്ത വീഡിയോ വെറുതെ ചില്ലും പവറും എടുത്തോണ്ടും വരാം. ഓക്കെ, അന്ന് ഈ തൽക്കാലത്തേക്ക് ഈ വീഡിയോ ഞാൻ നേരെ ബൈ പറയണേണ്. ബൈ.